ഹലോ, വെൽക്കം ബാക്ക്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടുള്ള ഒരു കിറ്റിലൻ സ്നാക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി ആദ്യം നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ കൺസിസ്റ്റൻസിയിലാണ്, അതേപോലെ തന്നെയാണ്. കുറച്ച് കുറച്ചായി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു നല്ല ഒരു ഡോവാക്കി എടുക്കുക. അപ്പോൾ ഇതേ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മസാല റെഡിയാക്കിയെടുക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ട അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു വെജിറ്റബിൾ ചോപ്പറിലേക്ക് സവാളയും രണ്ട് പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താണ് ഇത്. അതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഇതേ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മസാല പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണോളം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ്, അതൊരു ഒന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി എടുത്തത്. നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് വേണമെങ്കിൽ സാധാരണ മുളക് പൊടി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുഴച്ചെടുത്ത് വെച്ചിരിക്കുന്ന ആ ഗോതമ്പ് മാവ് പുറത്തേക്ക് എടുക്കുക. ഇതിനെ നമ്മൾക്ക് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റണം. ചെറിയെന്ന് പറയുമ്പോൾ ചപ്പാത്തി, നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ബോൾസിനേക്കാളും കുറച്ച് വലുതായിക്കോട്ടെ, കുഴപ്പമില്ല. കാരണം നമുക്ക് അതിനേക്കാളും കുറച്ച് വലിയ ചപ്പാത്തിയാണ് ഇതിനായിട്ട് ആവശ്യം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് ഞാനിത് ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിയ ബോളുകൾ തന്നെയാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. നല്ല തിന്നായിട്ട് തന്നെ പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക. ചപ്പാത്തി റോളർ വെച്ചിട്ട് നമുക്ക് പരത്തി, സാധാരണ ചപ്പാത്തി പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇത് നിങ്ങൾക്ക് മൈദ വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ, നമ്മുടെ ഇഷ്ടം പോലെയാണ്. മൈദ വെച്ച് ചെയ്യുമ്പോൾ ഹെൽത്തി ആയിരിക്കില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ അട്ടപ്പൊടി വെച്ച് ചെയ്യുമ്പോഴാണ് ഹെൽത്തി ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലെ പരത്തി നല്ല തിന്നാക്കിയെടുക്കുക. ഇനി ഇതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ സവാളയുടെ മിക്സ് ഒന്ന് വെച്ച് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊരു സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ നടുഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ഫോൾഡ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ആദ്യത്തെ സെറ്റ് ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ കെച്ചപ്പൊക്കെ ചേർത്ത് കാരണം നല്ല റെഡിഷായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയോ കറിവേപ്പിലയോ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് ചീസ് കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ചീസ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് രണ്ടെണ്ണം ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക കുട്ടികൾക്ക്, അവർ വയറ് നിറച്ച് കഴിച്ചോളും. സാധാരണ നമ്മുടെ ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ച് അവർക്ക് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതേ ഇതുപോലെ മടക്കി അങ്ങ് എടുക്കാം. രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ മടക്കിയിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ നെയ്യൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഒരു പാനിൽ നിന്ന് പാനിലേക്ക് ഇട്ട് കൊടുത്ത് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡൊന്നും കുക്കായി കിട്ടില്ല നമുക്ക്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലോട്ടും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ രണ്ട് സൈഡും കുക്ക് ചെയ്തെടുക്കുക. ഒരേ സമയം രണ്ടെണ്ണമൊക്കെ ഇട്ട് കുക്ക് ചെയ്യാൻ പറ്റും, അധികം സൈസ് ഇല്ലാത്തതുകൊണ്ട്. രണ്ട് ഭാഗവും നല്ലതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ കുക്ക് ചെയ്തു, രണ്ടെണ്ണം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഇത് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ച് കൊടുത്ത ചീസൊക്കെ അങ്ങ് മെൽറ്റായിട്ട് നല്ല കളർഫുള്ളായി, നല്ല നമുക്ക് കണ്ടാൽ തന്നെ കൊതിയാവുന്ന ഒരു തരത്തിലേക്ക് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതേ നമ്മുടെ കണ്ടാൽ തന്നെ ശരിക്കും നമുക്ക് കൊതി വരാം, അത്രയ്ക്ക് ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ മിക്കപ്പോഴുള്ള ഐറ്റംസാണ്. ചീസാണ് കുറച്ച് പുറത്തുനിന്ന് മേടിക്കേണ്ടതായിട്ട് വരുന്നത്.
അപ്പോൾ നിങ്ങളിതുപോലെ തയ്യാറാക്കി കൊടുത്തു നോക്കുക കുട്ടികൾക്ക്, അവർക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമാവും. അതുമാത്രമല്ല ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ചപ്പാത്തി കഴിക്കാനും ഇഷ്ടപ്പെട്ടോളും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.